We studied about what? You need to brush your teeth twice a day, that is morning and night. So how you can brush your teeth? You need to brush the upper jaw, you need to brush the lower jaw, and then what? You need to brush the chewing surface, and also you need to clean your tongue with a brush or tongue cleaner. Then we studied about you need to massage your gums with fingers to keep them healthy. നിങ്ങളുടെ മോണെ നിങ്ങളെ നിങ്ങളുടെ വിരൽ വെച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്? സ്ലൈറ്റ്ലി യു നീഡ് ടു മസാജ് യുവർ ഗംസ്. ദാറ്റ് ഈസ് ഓൾസോ യു നീഡ് ടു ഡു ഡെയിലി. Okay. Then what? Then next what we will see? You need to, third one, you need to use dental floss. You need to use a dental floss to remove the food particles trapped between the teeth at least once a day. Okay, what do you mean by dental floss? You can see, you can see the picture here. No, adoru oru noolu porulla oru sadhanana, oru charad. Okay, noolu. So you can clean your teeth using dental floss. Ivide oru picture koduthirunde, enganeyana you need to, how you can hold this twine like thing. Okay, noolu porulla oru sadhanana alle. So adingane thread like oru it's a called oru noolu poleyana, adu adingane rendu viralum chutti pidichittu endanu cheyendathu, pallinte edeyile gap ulla salathu you need to move. Okay, ingane ingane move cheyumba endanu cheya, nammude pallinte edeyile thangi nikkuna food particles okke velile varum. Okay, you need to use this dental floss. Can you see the picture here how you need to hold it? So tear off the thread and reel over your fingers. Alle ningada rendu nadukathe viral ingane chuttittu endanu cheyendathu, you need to move the thread between your dental spaces. Ningada pallinte edeyile vedavulla salathu kuda ningal ingane aa charadi ingane move cheyumbol avada thangi nikkuna food particles okke velile kalayan pattum. So this is how you can use the dental floss. Okay, then what? Avoid soft drinks and eating too many sweets. Okay, endana korakkendathu? Soft drinks like Coca Cola, Pepsi, angante items okke ile adum pinne endana sweets, madhura ulla sadhanangalum like chocolates. Ningalokke kuttigalana, ningalokke chocolates okke adhigam kadikkunnundengil you need to reduce the amount. You need to avoid soft drinks and you need to avoid eating too many sweets. So instead of that, what you can do? You can eat more leafy vegetables. Okay, നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾ കൂടുതലായിട്ട് എന്താണ് ഇലക്കറികളും അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യണം. അത് എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടത്? സോഫ്റ്റ് ഡ്രിങ്ക്സും ഷുഗറും അല്ലെ മധുരമുള്ള സാധനങ്ങളൊക്കെ കുറയ്ക്കണം. ദാറ്റ് വിൽ ക്രിയേറ്റ് മോർ ഡാമേജ് ടു യുവർ ടൂത്ത്. ഓക്കെ, പല്ലിന് നമ്മൾ പഠിച്ചായിരുന്നു എന്തായിരുന്നു? ടൂത്ത് ക്യാവിറ്റിക്കകത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നല്ലേ. നമ്മുടെ വായിലുള്ള ഹാർംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണ്? മധുരമുള്ള ഫുഡാണ് അല്ലെ കൂടുതൽ ഇഷ്ടം. ഓക്കെ, സോ അതാണ് നമ്മൾ എന്താണ് കുറയ്ക്കേണ്ടത്. To, in order to prevent your tooth from getting decay. Okay, so pallinu kerundavadirikkan vendite nammal korakkendathu endanu? Maduram koodal adangiya foodgalana nammal korakkendathu. Instead of that, what you can eat? You can eat leafy vegetables, fruits, angantha items okke koodalayittu kazhikkuka. Okay, then what you can do? Fifth one, chewing sugar cane and raw carrots regularly provides exercise to your teeth and gum and improve blood flow in them. Pinne endha ningalku cheyan pattuva? Korchu hard aayittulla items like endana sugar cane adu pole carrot polulla kattiyulla vegetables okke ningal ingane pallu konde chavikkumba endana cheyya? Ningalude pallinu pallinum ningalude moonakku endana kittuka? You will get more blood flow alle ningalude pallilekkulla
ബ്ലഡിന്റെ രക്തം കൂടുതൽ രക്തചംക്രമണം കൂടുതലായിട്ട് നടക്കാൻ പറ്റും. ബ്ലഡ് ഫ്ലോ കൂടുതലായിട്ട് നടന്നിട്ട് എന്താണ് സംഭവിക്കുക, യുവർ ടീത്ത് വിൽ ബിക്കം ഹെൽത്തി. ഓക്കെ, ദിസ് എക്സസൈസ് യു ക്യാൻ ഡു. യു നീഡ് ടു നിങ്ങൾ ക്യാരറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ ഹാർഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എടുത്തിട്ട് അതിനെ പച്ചയോടെ ഇങ്ങനെ പല്ലുകൊണ്ട് ചവയ്ക്കുക. പല്ലുകൊണ്ട് ചവയ്ക്കുമ്പോൾ ദാറ്റ് ഈസ് ദാറ്റ് വിൽ പ്രൊവൈഡ് സ്മൂത്ത് ഫ്ലോ ഓഫ് ബ്ലഡ് ഇൻ ടു യുവർ ടീത്ത്. ഓക്കെ, നിങ്ങളുടെ ഗമ്മിന് ഒരു എക്സസൈസ് കിട്ടും. അതിന് അതുവഴി എന്താ സംഭവിക്കുക, നിങ്ങളുടെ പല്ലിലേക്കുള്ള രക്തയോട്ടം കൂടും. ഓക്കെ, സോ ദാറ്റ്സ് ഹൗ യു ക്യാൻ മേക്ക് യുവർ ടീത്ത് മോർ ഹെൽത്തി. Then what you need to do, you need to rinse your mouth after eating. ഓരോ പ്രാവശ്യം നിങ്ങൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, you need to immediately rinse your mouth. Okay, എല്ലാ പ്രാവശ്യം നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ after that you need to എന്താണ് നിങ്ങളുടെ വായ കഴുകണം, നല്ലോണം വെള്ളം കൊണ്ട് കഴുകണം. Okay, then what you can do, use soft bristled toothbrush and change it every 3 months. ഓക്കെ, സോഫ്റ്റ് ആയിട്ടുള്ള നാരുകളടങ്ങിയ ബ്രഷ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, എല്ലാ 3 മാസം കൂടുമ്പോഴും നിങ്ങളുടെ ബ്രഷ് മാറ്റണം അല്ലേ. 4-5 മാസം ഇങ്ങനെ ചുമ്മാ ആ ഒരു ബ്രഷ് കൊണ്ട് തന്നെ തേക്കരുത്. ഓക്കെ, എവറി 3 മന്ത്സ്, ഓരോ 3 മാസത്തിലും എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ബ്രഷ് മാറ്റണം. അതുപോലെ ഹാർഡ് ആയിട്ടുള്ള ബ്രഷ് ഒന്നും യൂസ് ചെയ്യരുത്, വളരെ സോഫ്റ്റ് നാരുകളോട് കൂടിയ ബ്രഷ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, you need to consume calcium rich food like milk, cheese, paneer, etc. Okay, so endana cheyendathu, paalum paal ulpannangalum. Okay, paal allengil thair, pinne endana paneer, cheese, idu polatha items. Okay, idokka namukku pallina calcium kodukkuna foodgalana. So angante ulla foodgalu ningale കൂടുതലായിട്ട് കഴിക്കണം. എന്നാൽ എന്താ പല്ലിന് എന്താണ് വേണ്ടത്, കാൽഷ്യം നിറച്ച് വേണം. സോ അങ്ങനെയുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിച്ചാൽ നിങ്ങളുടെ പല്ല് കൂടുതൽ ഹെൽത്തി ആയിട്ടിരിക്കും. ഓക്കെ, പിന്നെന്താ ചെയ്യാൻ പറ്റുക, യു നീഡ് ടു വിസിറ്റ് എ ഡെന്റിസ്റ്റ് റെഗുലർലി. നിങ്ങളുടെ പല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് പല്ല് നോക്കുന്ന ഡോക്ടറിനെ എന്താണ് പറയുന്നത്, ഡെന്റിസ്റ്റ്. ഓക്കെ, സോ റെഗുലർ ആയിട്ട് ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്തിട്ട് യു നീഡ് ടു ഹാവ് എ ചെക്കപ്പ് ഓഫ് യുവർ ടീത്ത്. ഓക്കെ, so these are the methods through which we can keep our teeth healthy. നമ്മുടെ പല്ലുകളെ healthy ആയിട്ട് വെക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ കണ്ടത്. എന്തൊക്കെയാണ് കണ്ടത്, you need to brush your teeth twice a day, you need to massage your gums, you can use a dental floss to remove food particles trapped between your teeth. പിന്നെന്താ നമ്മൾ കണ്ടത്, യു നീഡ് ടു അവോയ്ഡ് സ്വീറ്റ് റിച്ച് ഫുഡ് അല്ലെ, മധുരം കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കണം. ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് വാട്ട് യു ക്യാൻ ഡു, യു ക്യാൻ ഹാവ് മോർ ലീഫി വെജിറ്റബിൾസ്. ഓക്കെ, ദെൻ യു ക്യാൻ ഗീവ് എക്സസൈസ് യുവർ ടീത്ത്. എങ്ങനെയാണ് എക്സസൈസ് കൊടുക്കാൻ പറ്റുക, ക്യാരറ്റ് പോലുള്ള ഹാർഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾ ചവച്ചരയ്ക്കണം ഇടയ്ക്കിടയ്ക്ക് അല്ലെ. സോ അത് കിട്ടുമ്പോ എന്താ ചെയ്യുക, നിങ്ങളുടെ പല്ലിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടും. ഓക്കെ, പിന്നെന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, യു നീഡ് ടു റിൻസ് യുവർ മൗത്ത് ആഫ്റ്റർ എവറി ഈറ്റിംഗ്. ഓരോ പ്രാവശ്യം എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ എന്താണ് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് വായ കഴുകണം. ഓക്കെ, ദെൻ വാട്ട് യു നീഡ് ടു ചേഞ്ച് യുവർ ബ്രഷ് എവറി 3 മന്ത്സ്. ഓരോ 3 പ്രാവശ്യം കൂടുമ്പോഴും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ബ്രഷ് നിങ്ങൾ മാറ്റണം. അതുപോലെ എന്താ ചെയ്യാൻ പറ്റുക, നിങ്ങൾ സോഫ്റ്റ് ആയിട്ടുള്ള നാരുകളോട് കൂടിയ ബ്രഷ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെന്താ ചെയ്യാൻ പറ്റുമോ, യു നീഡ് ടു ഹാവ് മോർ കാൽഷ്യം റിച്ച് ഫുഡ്. കാൽഷ്യം കൂടുതൽ അടങ്ങിയ ഫുഡ് കഴിക്കണം. എന്തൊക്കെയാണ്, പാലും പാല് തൈര് അല്ലെങ്കിൽ ചീസ് അതുപോലത്തെ പാലും പാൽ ഉൽപ്പന്നങ്ങളും, അതിൽ നിന്നാണ് നമുക്ക് പല്ലിന് ആവശ്യമായിട്ടുള്ള കാൽഷ്യം കിട്ടുന്നത്. സോ യു നീഡ് ടു ഹാവ് മോർ കാൽഷ്യം റിച്ച് ഫുഡ്. പിന്നെന്താ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പല്ല് നിങ്ങളുടെ ഡെന്റിസ്റ്റിന് പല്ലിന്റെ ഡോക്ടർ എന്താ പറയുക, ഡെന്റിസ്റ്റ്. ഓക്കെ, ഡെന്റിസ്റ്റ് അടുത്ത് പോയിട്ട് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പല്ലിന്റെ ചെക്കപ്പും ചെയ്യണം. സോ ദീസ് ആർ ദ മെത്തേഡ്സ് ത്രൂ വിച്ച് യു ക്യാൻ കീപ് യുവർ ടീത്ത് ഹെൽത്തി. ഓക്കെ, നൗ യു ക്യാൻ വാച്ച് ദിസ് വീഡിയോ ഓൾസോ.
keep your teeth healthy, you also need to eat food that is good and healthy. Oranges with vitamin C, which is good for teeth. So children, I hope it's clear.